Dear friends, welcome to your American Center. Take your practical grammar book. It's on the page number 231 to 233. The video number is 89. Chapter 17. The foreign words used in English writing and speaking. The Spanish, French, German, Italian. These languages are words are used in English, and in their process it has come as an habit in English. It has become like an English words, but these words are not English, but they are foreign for English words. For example, 58th word, repose it. Repose it. What do you mean by repose it? To shout in anger, repose it. The CM was in repose it during the press conference. When press conference was there, all the journalists were asking some embarrassing questions to Chief Minister. She was repose it means she was shouting in anger. Repose it means to shout in anger. It is a noun. Literature. Literature, it is not an English word. Literature. A knowledgeable person. My father is a literature means my father is a highly learned person, knowledgeable person. Literature. What you are seeing is English literature, Tamil literature. This literature is not an English word, but it has come into English by some other foreign word, and it has been used in J. Avant-garde. Avant-garde. In art and literature, the first person. Avant-garde means a person who is pioneer. That is, he is the person who has started something. Tagore is an avant-garde in India. Tagore is the person, the first person who is good in art and literature, who has got a Nobel Prize, and Tagore is an avant-garde in India. Via media, 61st word, via media. It means in between path, in between, in middle course, via media in between. Extreme sadness, too much of sorrow, and extreme happiness, too much of happy, should not be our goal, but via media is right. So too much of happiness or too much of sad, carried away by emotion, it shouldn't be our goal, and our path should be via media means in between, normal path. Not to be extremely sad, not to be extremely happy, but you should be via media means the path should be in between. RSPV, rendezvous ilvo plate, means reply back. You write a letter and down you write RSPV means reply back. RSPV you can find in lot of letters. RSPV means reply back. I told the manager RSPV to my request. I told the manager RSPV to my request. So number 63, raison d'etre. Raison d'etre means the real purpose of living. What is the real purpose of living? Raison d'etre means the reason for living, the purpose for living. The raison d'etre is to know about yourself and the world. So the purpose of life is to know about yourself and to know about the world. It is called raison d'etre. Persona non grata. Persona non grata means not accepting a person. You are not accepting somebody. Persona non grata. Murderers are person non grata in our society. Murderers, the people who do murders, the murderers are persona non grata in our society, means they are not acceptable in our society. Persona non grata. Non peril. What do you mean by non peril? Which cannot be compared. Something which is uncomparable. You cannot compare that particular thing with anything else. Non peril. A person you cannot compare with anybody. That is called, the word you use is non peril. The pyramids in Egypt are non peril. The pyramids in Egypt are non peril means it cannot be compared. So repast it means to shout in anger. Literature means a knowledgeable person. Avant-garde means the first person who has done something in art and literature. Via media means in between, the middle path.
RSPV means you are asking somebody to reply back. Raison d'etre means the real purpose of living, and persona non grata means not accepting a person, and non puerile means which cannot be compared. And coming here, modus operandi, very important word. Modus operandi, the method to deal with a work, the methodology to deal with the work is called modus operandi. The modus operandi to succeed, the way to succeed. The modus operandi means the way to succeed in business is to take risk in investing money. So the modus operandi, the method to be successful in business is to risk money in business, investing money in the business and doing a risky way. That is the only way to succeed in business. The modus operandi means the methodology. Lingua franca. Lingua franca means the language which is commonly spoken by the people. English is a lingua franca, spoken around the world. So English is a language which is commonly spoken in many parts of the world. So lingua franca means the language which is commonly used. In Tamil Nadu, Tamil is the lingua franca. Locus standi, the right to involve or interfere. Locus standi means you have the full right to interfere and to take part. The wife has the locus standi. The wife has the right for her husband's property. So locus standi means the legal rights you have to do certain things. The wife has the locus standi. The wife has the power or legal rights for her husband's property. Laissez-faire, very good word. Laissez-faire, not in government control. Laissez-faire means it is in the private hands. Private has the authority to do, and the government doesn't have any authority. It is called laissez-faire. In America, the business done by the people is laissez-faire. The business done by the people, the business which is done, the business which is done. So in America, most of the business are done by laissez-faire, means private people, they do. The government doesn't take part. Ex parte, something happened when nobody was there. Something happened when nobody was there. Ex parte. Ex parte means something happened when nobody was there. The fire in the building was a ex parte. The fire happened in the building when no one was there. Example grata. For example. Example grata means for example. There are a lot of hill stations in India. There are a lot of hill stations in India. Example grata. So to say an example, Darjeeling, Simla, Kashmir, Ooty, etc. Dinavu. What do you mean by the word dinavu? Something which is fresh. He is a dinavu for business. He is very new to business, or greenhorn you can say. Very fresh, without any experience. You call them as dinavu. Couturier, a women dress designer. A women dress designer is called couturier. She is a couturier, a women dress designer. Then couturier, a men dress designer is called couturier. Couturier, couturier. Couturier, a women designer. Couturier, a men designer. Couturier. A la mode, something in fashion. A la mode, something which is in fashion. Wearing jeans is a la mode among girls in Tamil Nadu. Wearing jeans has become a fashionable thing in Tamil Nadu. A la mode. So my dear friends, repose it to shout in anger. Literature, a knowledgeable person, avant-garde, who is the first pioneer in the art and literature, via media, in between, and RSPV. You ask them somebody to reply back, raison d'etre, the real purpose of living. Persona non grata means not accepting a person. Non puerile means which cannot be compared. Modus operandi, the method to deal with the work. Lingua franca, the language most commonly used. Locus standi, the right to involve or right to interfere. Laissez-faire, not in the government control. Ex parte, something happened when nobody was there. Example grata, for example, when you want to say you are using example grata. Dinavu, something which is fresh. Couturier, a women dress designer.
a couture, a men dress designer, a la mode, something in fashion. Hope you are able to understand all these foreign words in English, which are commonly used in English. So நண்பர்களே, உங்களுடைய நடைமுறை இலக்கண கிராமர் புக்கை எடுத்துக்கொள்ளுங்கள். 231 இருந்து 233 பக்கம் வீடியோ நம்பர் 89க்கு வந்திருக்கிறோம். சாப்டர் 17. Foreign words is used in English in writing and speaking. ஆங்கிலமே ஒரு வெளிநாட்டு மொழி. ஆங்கிலத்திலே பல மொழிகள் கலந்திருக்கிறது. பிரெஞ்சு, ஜெர்மன், ஸ்பானிஷ், இட்டாலி என்று அந்த மொழி வார்த்தைகள் ஆங்கிலத்திலே கலப்படமாக வந்து இன்று ஆங்கில மொழியாகவே அது வருகிறது. அந்த வார்த்தைகள் உதாரணத்திற்கு 58வது வார்த்தை ரிப்போசிட் என்று சொல்லும் பொழுது கத்துவது கோபத்திலே. The CM was in reposit during the press conference. அங்கே பத்திரிகையாளர்கள் கூட்டத்திலே பத்திரிகையாளர்கள் தர்ம சங்கடமான கேள்விகள் கேட்கும் பொழுது சீஃப் மினிஸ்டர் முதலமைச்சர் கற்றினார், கோபத்துடன் கத்தினார். ரிப்போசிட். அடுத்தது 59 லிட்டரேச்சர் என்ற ஒரு வார்த்தை. a knowledgeable person, அறிவுபூர்வமான ஒரு மனிதரை லிட்டரேச்சர் என்று சொல்லுகிறோம். my father is a literature, என் தந்தையார் அதிகம் கற்றவர், படித்தவர். அவன்ட் கிரேடி 66வது வார்த்தை. கலைகளிலும் கலை இலக்கியங்களும் முதலாவதான ஒரு மனிதன், தலைமையான ஒரு மனிதன், பிரமாதமான மனிதர், சிறந்தவர், ஒரு கலை சேவையை செய்தவர். டகூர் இஸ் அன் அவன்ட் கிரேட் இன் இந்தியா. டகூர் என்பவர் கலைகளின் முதலாவதாக இருக்கக்கூடியவர். வயா மீடியா என்றால் நடுப்பாதை, நடுவழி. வயா மீடியா எக்ஸ்ட்ரீம் சேட்னஸ், மிகப்பெரிய சோகத்துடன் இருப்பது. எக்ஸ்ட்ரீம் ஹாப்பினஸ், மட்டற்ற மகிழ்ச்சியுடன் இருப்பது. should not be our goal, அது நம்மளுடைய லட்சியமாக இருக்கக்கூடாது. பட் வயா மீடியா இஸ் ரைட், நடுப்பாதை தான் சரியானது. ஒரே அடியாக ஒன்றிலே இருக்கக்கூடாது, ஒரே அடியாக உச்சத்திலும் இருக்கக்கூடாது. நடுப்பாதையே சரியானது. வயா மீடியா என்றால் நடுவழி, நடுப்பாதை. அடுத்தது 62 RSPV. ஆர்னா ரெஸ்பாண்டவே இலியோஸ் பிளைட். RSPV என்றால் ரிப்ளை பேக் என்று வருகிறது. ரிப்ளை பேக் என்றால் என்ன? தயவு செய்து பதில் அளியுங்கள். கடிதம் எழுதுகிறேன், RSPV என்று எழுதிவிட்டால் தயவு செய்து பதில் அனுப்புங்கள் என்று அர்த்தம். I told the manager, நான் என்னுடைய மேலாளரிடம் சொல்லினேன், RSPV to my request, என்னுடைய வேண்டுதலுக்கு பதில் அளியுங்கள் என்று. Raise and deter, raise and deter என்றால் the real purpose of living, வாழ்க்கை வாழ்வதற்கான உண்மையான காரணம் என்ன? The reason deter is to know about yourself and the world. வாழ்க்கை வாழ்வதற்கு உண்மையான காரணம் உன்னை நீயே அறிந்து கொண்டு உலகத்தை அறிந்து கொள்ள வேண்டும். அதுதான் ரைசா டி சேர். அடுத்தது பர்சனா நான் கிரேட்டா என்றால் என்ன? நாட் அக்செப்டிங் எ பர்சன், ஒரு மனிதனை ஏற்றுக்கொள்ளாதது. பர்சனா நான் கிரேட்டா என்றால் ஒரு மனிதனை ஒதுக்கி விடுவது அல்லது ஒரு சமூகத்தை ஒதுக்கி விடுவது. மர்டரர்ஸ், கொலைகாரர்கள், ஆர் பர்சனா நான் கிரேட்டா இன் அவர் சொசைட்டி. நம் சமுதாயத்திலே கொலைகாரர்களை நாம் ஒதுக்கி வைத்து விடுகிறோம். நான் பெர்ரீல் which cannot be compared. நான் பெரில் என்றால் ஒன்றுடன் ஒன்று ஒப்பிட்டு பார்க்கவே முடியாது. the pyramids in Egypt are non peril. அப்ப பிரமிட்ஸ் என்று சொல்லக்கூடிய அந்த பிரமிட்ஸ்கள், ஈஜிப்ட் நாட்டிலே பிரமிட்ஸ் என்று சொல்லக்கூடிய அந்த பெரிய பெரிய கட்டிடங்கள், அதாவது பெரிய பெரிய ஒருவர் இறந்து விட்டால், பெரிய மகாராஜா இறந்து விட்டால் அவர்களுக்காக கட்டப்பட்டிருக்கக்கூடிய அந்த மிகப்பெரிய கோபுரங்கள் ஆர் நான் பிரபல், அதை ஒப்பிட்டு பார்க்க முடியாத ஒரு தனி சின்னங்களாக இருக்கிறது. மாடஸ் ஆப்பரண்டி என்றால் the method to deal with a work, ஒரு வேலையை எப்படி செய்ய வேண்டும், எந்த வகையிலே செய்ய வேண்டும், எந்த மெத்தடிலே செய்ய வேண்டும் என்பதுதான் modus operandi. The modus operandi to succeed in business is to take risk in investing money. modus operandi என்றால் என்ன? வியாபாரத்தில் வெற்றியடைய வேண்டும் என்றால் அதனுடைய ஒரே வழி, modus operandiனா வழி அல்லது சூத்திரம் அல்லது தந்திரம், is to take risk in investing money. வியாபாரத்திலே கொள்முதல் செய்வதிலே ரிஸ்க், ஆபத்தான காரியத்திலே வியாபாரத்திலே இறங்குவதுதான் இந்த வியாபாரத்தினுடைய வெற்றியினுடைய அடையாளம். அது சூட்சமம். modus operandiனா வகை. lingua franca, அருமையான வார்த்தை lingua franca. the language commonly spoken by people, மக்கள் அதிகமாக பேசக்கூடிய, அதிக மக்கள் பேசக்கூடிய ஒரு ஏரியாவிலே, ஒரு இடத்திலே அந்த மொழியை லிங்குவா பிராங்கா என்று சொல்வோம். இங்கிலீஷ் இஸ் எ லிங்குவா பிராங்கா ஸ்போக்கன் அரவுண்ட் த வேர்ல்ட். உலகம் முழுக்க ஆங்கிலத்தை
ஒரு தொடர்பு மொழியாக பல மக்கள் பேசிக்கொண்டிருக்கிறார்கள். தமிழ்நாட்டிலே தமிழ் இஸ் லிங்குவா பிராங்கா, தமிழ்நாட்டிலே அதிக அளவு மக்கள் பேசக்கூடிய மொழியாக லிங்குவா பிராங்காவாக தமிழ் இருக்கிறது. லோக்கஸ் ஸ்டாண்டி, ரைட் டு இன்வால்வ் ஆர் இன்டர்ஃபியர், ஒரு காரியத்திலே சட்ட ரீதியாக ஒரு காரியத்திலே இறங்குவதற்கு செய்வதற்கு உரிமை இருப்பதை லோக்கஸ் ஸ்டாண்டி என்று சொல்கிறோம். The wife has the locus standi for her husband's property. ஒரு மனைவிக்கு தன்னுடைய கணவனுடைய சொத்துக்களில் சட்ட ரீதியான ஒரு உரிமை இருக்கிறது. லோக்கஸ் ஸ்டாண்டி என்றால் சட்ட ரீதியான ஒரு உரிமை. laissez-faire என்றால் not in government control, அரசாங்கத்தினுடைய சட்ட திட்டங்களுக்கு உட்பட்டது அல்ல. தனியார் துறையை laissez-faire என்று சொல்கிறோம். In America, அமெரிக்காவிலே the business is done which is done by people is laissez-faire. அமெரிக்காவிலே வியாபாரங்கள் அனைத்தும் தனியார் துறையில் மூலமாக நடந்து கொண்டிருக்கிறது. இங்கே அரசாங்கம் தான் நடத்துகிறது அநேக தொழில்களிலே. எக்ஸ் பார்ட்டி என்றால் ஏதோ ஒன்று நடைபெற்றது ஒருவர் இல்லாத பொழுது, ஏதோ ஒன்று நடைபெற்றது ஒருவர் இல்லாத பொழுது எக்ஸ் பார்ட்டி. த ஃபயர் இன் த பில்டிங் வாஸ் எ எக்ஸ் பார்ட்டி, அந்த கட்டிடத்திலே நெருப்பு ஏற்பட்டது அங்கே மக்கள் யாரும் இல்லாத சமயத்திலே. எக்ஸாம்பிள் கிரேட்டா என்றால் உதாரணத்திற்காக, எக்ஸாம்பிள் கிரேட்டா என்றால் உதாரணமாக சொல்ல வேண்டுமென்றால், there are a lot of hill stations in India, இந்தியாவிலே பல மலை பிரதேசங்கள் இருக்கிறது. எக்ஸாம்பிள் கிரேட்டா உதாரணமாக சொல்ல வேண்டுமென்றால் டார்ஜிலிங், சிம்லா, காஷ்மீர், ஊட்டி என்று சொல்கிறோம். அடுத்தது டினாவோ என்றால் என்ன? ஃப்ரெஷ், புத்தம் புதிய. கிரீன் ஹார்ன் என்றாலும் புத்தம் புதிய. டெனாவோ ஃப்ரெஷ், இஸ் எ டெனாவோ ஃபார் பிஸ்னஸ், அவன் வியாபாரத்தில் புதியவனாக இருக்கிறான், அனுபவம் இல்லாதவனாக இருக்கிறான். கோட்டுரிர் என்றால் a women does designer, ஒரு பெண் உடை அலங்காரம் செய்யக்கூடிய ஒரு பெண்ணை கோச்சுரர் என்று சொல்கிறோம். she is a கோச்சுரர், அவள் ஒரு துணிகளை வடிவமைக்கக்கூடிய ஒரு பெண்ணாக இருக்கிறார். கோட்டுரர் a men dress designer, ஒரு டெய்லர் என்று சொல்கிறோம். துணிகளை தைக்கக்கூடிய ஒரு டெய்லர். is a கோச்சுரர், அவர் உடைகளை தைக்கக்கூடியவராக இருக்கிறார். ஏலா மோடோ என்றால், ஏலா மோடு என்றால் ஏதோ ஒன்று நவநாகரீகமாக நடைமுறையிலே ஃபேஷனாக ஸ்டைலாக மக்கள் அதிகமாக உபயோகப்படுத்தக்கூடிய ஒரு நாகரீகமாக இருக்கிறது எல்லா மோட். வேரிங் ஜீன்ஸ் இஸ் எல்லா மோட் அமங் கேர்ள்ஸ் இன் தமிழ்நாடு, தமிழ்நாட்டிலே ஜீன்ஸ் அணிவதை பெண்கள் ஒரு வழக்கமாக நாகரீகமாக ஒரு ஸ்டைலாக வைத்திருக்கிறார்கள். ஆலா மோட் என்றால் ஒரு ஸ்டைல். ஸோ நண்பர்களே, ரிப்போசிட்னா கோபத்துடன் பேசுவது, லிட்ரேச்சர் அறிவுபூர்வமான மனிதர். அவன்ட் கிரேட் என்றால் என்ன? கலைகளின் சிறந்தவன். வயா மீடியா என்றால் என்ன? நடுப்பாதையை எடுத்துக்கொள்வது. ஆர்எஸ்பிவி என்றால் என்ன? தயவு செய்து பதில் அளியுங்கள். ரைசா டி அரர் என்றால் என்ன? வாழ்க்கை வாழ்வதற்கான உண்மையான காரணம். பர்சனா நான் கிரேட்டா என்றால் என்ன? ஒரு மனிதனை ஒதுக்கி விடுவதை ஏற்றுக்கொள்வதில்லை. நான் பெறல் என்றால் என்ன? ஒன்றை ஒப்பிட்டு பார்க்க முடியாது. மோடஸ் ஆப்பரண்டி, மெத்தடாலஜி, அது ஒரு வழிமுறைகள். லிங்குவா பிராங்குவா, அதிகமாக பேசக்கூடிய மக்கள் பேசக்கூடிய ஒரு மொழி. லோக்கஸ் ஸ்டாண்டி என்றால் ஒரு சட்ட ரீதியான உரிமை இருக்கிறது. laissez-faire, அரசாங்கத்தினுடைய கட்டுப்பாட்டுகளில் இல்லாதது. எக்ஸ் பார்ட்டி, ஒருவர் இல்லாத பொழுது ஒன்று நடைபெற்றது. எக்ஸாம்பிள் கிரேட்டா என்றால் உதாரணமாக சொல்ல வேண்டும் என்றால். டினாவு என்றால் என்ன? புதியதான, ஃப்ரெஷ். கோட்டுரர் என்றால் உடை அலங்காரம் செய்யக்கூடிய ஒரு பெண். கோட்டுரர் என்றால் உடை அலங்காரம் செய்யக்கூடிய அந்த மனிதர்கள், ஆண்கள். அலா மோட் என்றால் ஏதோ ஒன்று நவநாகரீகமாக ஒரு ஃபேஷனாக கலாச்சாரமாக இருக்கிறது. அலா மோட் என்று சொல்கிறீர்கள். ஸோ நண்பர்களே, இதை போன்று வெளிநாட்டு ஆங்கில வார்த்தைகள், ஆங்கிலத்திலே அன்றாடம் புழங்கக்கூடிய இந்த வார்த்தைகளை அறிந்து தெரிந்து கொள்ளுங்கள். தேங்க்யூ. வெல்கம் டு ACE American Spoken English Center in Chennai. This is English Malayalam version. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് പ്രാക്ടിക്കൽ ഗ്രാമർ ബുക്കിലെ ചാപ്റ്റർ 17, 17ാമത്തെ ചാപ്റ്ററിൽ ഫോറിൻ വേർഡ്സ് യൂസ്ഡ് ഇൻ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആൻഡ് റൈറ്റിംഗ്, ഇംഗ്ലീഷ് ഭാഷയിൽ ഉപയോഗിക്കുന്ന മറ്റു ഭാഷകളിൽ നിന്ന് കടമെടുത്ത വാക്കുകൾ. ഇന്ന് നമുക്ക് പേജ് നമ്പർ 231 to 233 നോക്കാം. വീഡിയോ നമ്പർ 89. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാപ്റ്റർ 17, 17ാമത്തെ ചാപ്റ്ററിൽ ഫോറിൻ വേർഡ്സ്. ഇന്ന് നമുക്ക് 58ാമത്തെ വാക്ക് മുതൽ നോക്കാം. 57 വാക്കുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഫസ്റ്റ് വൺ, റിപ്പോസിറ്റ്. റിപ്പോസിറ്റ് മീൻസ് ടു ഷൗട്ട് ഇൻ ആങ്കർ. ടു ഷൗട്ട് ഇൻ ആങ്കർ മീൻസ് ആക്രോശിക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ ദേഷ്യത്തോടു കൂടി എന്തിനെങ്കിലും അത് ആക്രമിക്കുക എന്നുള്ള അർത്ഥത്തിൽ.
എക്സാമ്പിൾ നോക്കാം. എക്സാമ്പിൾ, the CM was in a reposit during the press conference. The CM was in a reposit means മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനത്തിൽ ആക്രോശിക്കുകയായിരുന്നു. അതായത് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ, പത്രസമ്മേളനത്തിൽ മീഡിയക്കാർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ആക്രോശിച്ചു, അല്ലെങ്കിൽ അവരോട് ദേഷ്യത്തോടു കൂടി മറുപടി പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ റിപ്പോസിറ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ, ലിറ്ററേച്ചർ. ലിറ്ററേച്ചർ മീൻസ് എ നോളജബിൾ പേഴ്സൺ, വളരെ അറിവുള്ള ഒരു വ്യക്തി, ജ്ഞാനിയായ ഒരു വ്യക്തി. അതിനാണ് നമ്മൾ ലിറ്ററേച്ചർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നോക്കാം. മൈ ഫാദർ ഈസ് എ ലിറ്ററേറ്റ്. മൈ ഫാദർ ഈസ് എ ലിറ്ററേച്ചർ മീൻസ് എൻ്റെ പിതാവ് വളരെ അറിവുള്ള ഒരു വ്യക്തിയാണ്, ഒരു ജ്ഞാനിയായ വ്യക്തിയാണ് എന്ന് അർത്ഥം. നെക്സ്റ്റ് വൺ, അവൻ ഗ്രേഡ്. അവൻ ഗ്രേഡ് മീൻസ് ഇൻ ആർട്ട് ആൻഡ് ഇൻ ലിറ്ററേച്ചർ ദ ഫസ്റ്റ് പേഴ്സൺ. ഇൻ ആർട്ട് ആൻഡ് ഇൻ ലിറ്ററേച്ചർ ദ ഫസ്റ്റ് പേഴ്സൺ. കലകളിൽ, സാഹിത്യത്തിൽ എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ആൾ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ നോക്കാം. ടാഗോർ ഈസ് ആൻ അവൻ ഗ്രേഡ് ഇൻ ഇന്ത്യ. ടാഗോർ ഈസ് ആൻ അവൻ ഗ്രേഡ് ഇൻ ഇന്ത്യ മീൻസ് രവീന്ദ്രനാഥ ടാഗോർ, അദ്ദേഹത്തിന് സാഹിത്യത്തിൽ നോബൽ പ്രൈസ് കിട്ടിയ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ സാഹിത്യകാരിലും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് എന്നുള്ള അർത്ഥത്തിൽ. നെക്സ്റ്റ് വൺ, വയാ മീഡിയ. വയാ മീഡിയ മീൻസ് ഇൻ ബിറ്റ്വീൻ പാത്ത് ഓർ എ മിഡിൽ കോഴ്സ്. ഏറ്റവും ഉയർന്നതല്ല താഴ്ന്നതുമല്ല, അതിനിടയിലുള്ള ഒരു അവസ്ഥ. അതിനാണ് നമ്മൾ വയാ മീഡിയ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നോക്കാം. എക്സ്ട്രീം സാഡ്നെസ് ആൻഡ് എക്സ്ട്രീം ഹാപ്പിനെസ് ഷുഡ് നോട്ട് ബി അവർ ഗോൾ, ബട്ട് വയാ മീഡിയ ഈസ് റൈറ്റ്. എക്സ്ട്രീം ഹാപ്പിനെസ് ആയിരിക്കരുത്, എക്സ്ട്രീം സാഡ്നെസ്, അതായത് ഏറ്റവും ഉയർന്ന സന്തോഷവും ഉയർന്ന ദുഃഖവും ആയിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. അതിനിടയിലുള്ള ഒരു അവസ്ഥ, അതായത് ഇത് രണ്ടും മിക്സ് ചെയ്താണ് ജീവിതം വരുന്നത്. ഇത് രണ്ടിനും ഇടയിലായിരിക്കണം എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ വയാ മീഡിയ എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ, RSPV. RSPV മീൻസ് റിപ്ലൈ ബാക്ക്. നമ്മൾ ഒരു ലെറ്റർ എഴുതുമ്പോൾ അതിൻ്റെ താഴെ കൊടുക്കാറുണ്ട് RSPV. RSPV മീൻസ് നിർബന്ധമായും മറുപടി തരുക, അല്ലെങ്കിൽ മറുപടി തരൂ എന്നുള്ള അർത്ഥത്തിൽ RSPV എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നു. എക്സാമ്പിൾ, ഐ ടോൾഡ് ദ മാനേജർ RSPV ടു മൈ റിക്വസ്റ്റ്. ഒരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു, അതിന് ഒരു റിപ്ലൈ, മറുപടി എന്താണെങ്കിലും തരണമെന്ന് പറയുന്നു. അതിനാണ് RSPV എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നു. നെക്സ്റ്റ് വൺ, റൈസ് ആൻഡ് ഡിറ്റർ. റൈസ് ആൻഡ് ഡിറ്റർ മീൻസ് ദ റിയൽ പർപ്പസ് ഓഫ് ലിവിങ്. ദ റിയൽ പർപ്പസ് ഓഫ് ലിവിങ്, നമ്മൾ ജീവിക്കുന്നതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ റൈസ് ആൻഡ് ഡിറ്റർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നോക്കാം. ദ റൈസ് ആൻഡ് ഡിറ്റർ ഈസ് ടു നോ അബൌട്ട് യുവർ സെൽഫ് ആൻഡ് ദ വേൾഡ്. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ച് അറിയുക, അതായത് ആത്മബോധം ഉണ്ടാവുക, അത് കഴിഞ്ഞ് ഈ ലോകത്തെക്കുറിച്ച് അറിയുക. അതായിരിക്കണം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം അല്ലെങ്കിൽ റിയൽ പർപ്പസ് ഓഫ് ലിവിങ്, ജീവിക്കുന്നതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം. നെക്സ്റ്റ് വൺ, പേഴ്സണ നോൺ ഗ്രാറ്റ. പേഴ്സണ നോൺ ഗ്രാറ്റ മീൻസ് നോട്ട് അക്സെപ്റ്റിംഗ് എ പേഴ്സൺ. ഒരു ആൾ, അയാളെ നമ്മൾ സമൂഹത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിച്ച് നിർത്തിയിരിക്കുന്നു. അതാണ് നോട്ട് അക്സെപ്റ്റിംഗ് എ പേഴ്സൺ. ഒരാളെ സ്വീകരിക്കുന്നില്ല, ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സൊസൈറ്റി ഒരാളെ സ്വീകരിക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നാണ് പേഴ്സണ നോൺ ഗ്രാറ്റ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നു ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ നോക്കാം. മർഡറേഴ്സ് ആർ പേഴ്സണ നോൺ ഗ്രാറ്റ ഇൻ അവർ സൊസൈറ്റി. കൊലപാതകികളെ ഒരു സമൂഹവും ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അവരെ എപ്പോഴും മാറ്റി നിർത്തുന്നു. അതാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് വൺ, നോൺ പെറിൽ. നോൺ പെറിൽ മീൻസ് വിച്ച് കനോട്ട് ബി കമ്പയർഡ്. ഒരു താരതമ്യത്തിന് പോലും വകയില്ലാത്ത എന്നുള്ള അർത്ഥത്തിൽ, അതായത് വിച്ച് കനോട്ട് ബി, ഒന്നുമായിട്ടും ഒരു താരതമ്യപ്പെടുത്താൻ ഇല്ലാത്തത് എന്നുള്ള അർത്ഥത്തിലാണ് നോൺ പെറിൽ എന്നുള്ള വാക്ക് യൂസ് ചെയ്തത്. എക്സാമ്പിൾ നോക്കാം. ദ പിരമിഡ്സ് ഇൻ ഈജിപ്റ്റ് ആർ നോൺ പെറിൽ. ഈജിപ്തിലെ പിരമിഡുകൾ നമുക്കറിയാം, മമ്മി അവ അടക്കിയിരിക്കുന്ന പിരമിഡുകൾ, അത് ലോകത്തിന്റെ വേറൊരിടത്തും നമുക്ക് കാണാൻ സാധിക്കില്ല, അത് കമ്പയർ ചെയ്യാൻ വേറെ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ ദ പിരമിഡ്സ് ഇൻ ഈജിപ്റ്റ് ആർ നോൺ പെറിൽ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നു. നെക്സ്റ്റ് വൺ, മോഡസ് ഓപ്പറൻഡി. മോഡസ് ഓപ്പറൻഡി മീൻസ് ദ മെത്തേഡ് ടു ഡീൽ വിത്ത് എ വർക്ക്. ദ മെത്തേഡ് ടു ഡീൽ വിത്ത് എ വർക്ക്, ഒരു രീതി, ഒരു രീതിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എക്സാമ്പിൾ നോക്കാം. ദ മോഡസ് ഓപ്പറൻഡി ടു സക്സീഡ് ഇൻ ബിസിനസ് ഈസ് ടു ടേക്ക് റിസ്ക് ഇൻ ഇൻവെസ്റ്റിംഗ് മണി. അതായത് ബിസിനസ്സിൽ, വ്യാപാരത്തിൽ ഒരു ഉയർച്ച അല്ലെങ്കിൽ ഒരു മുന്നേറ്റം വേണമെങ്കിൽ എന്ത് വേണം? തീർച്ചയായും
പണം നിക്ഷേപിക്കുന്നതിൽ റിസ്ക് എടുത്തിരിക്കണം. അതാണ് നമ്മൾ ആ ഒരു മെത്തേഡിനെ കുറിച്ച് പറയുന്നത്, ആ രീതിയെ കുറിച്ചാണ് പറയുന്നത്. നെക്സ്റ്റ് വൺ, ലിംഗ്വ ഫ്രാങ്ക. ലിംഗ്വ ഫ്രാങ്ക മീൻസ് ദ ലാംഗ്വേജ് കോമൺലി സ്പോക്കൺ ബൈ പീപ്പിൾ. ദ ലാംഗ്വേജ് കോമൺലി സ്പോക്കൺ ബൈ പീപ്പിൾ, അതായത് ആളുകൾ കൂടുതലായിട്ട് സംസാരിക്കുന്ന ഭാഷ ഏതാണോ അതിനാണ് നമ്മൾ ലിംഗ്വ ഫ്രാങ്ക, അതായത് കോമൺലി യൂസ് ചെയ്യുന്നത്, കൂടുതൽ ആളുകൾക്ക് അറിയാവുന്നത്. എക്സാമ്പിൾ നോക്കാം. ഇംഗ്ലീഷ് ഈസ് എ ലിംഗ്വ ഫ്രാങ്ക സ്പോക്കൺ അറൌണ്ട് ദ വേൾഡ്. ഇംഗ്ലീഷ് അറിയാമെങ്കിൽ നമുക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തും എവിടെ വേണമെങ്കിലും സംസാരിക്കാൻ സാധിക്കുമെന്നുള്ള അർത്ഥത്തിൽ ഇംഗ്ലീഷ് ഒരു വേൾഡ്ലി അക്സെപ്റ്റഡ്, ലോകം മുഴുവൻ അംഗീകരിച്ച ഭാഷയാണ്. അതായത് എല്ലായിടത്തും നമുക്ക് ഇംഗ്ലീഷുകാരെ കാണാം, സംസാരിക്കാൻ സാധിക്കും എന്നുള്ള അർത്ഥത്തിലാണ് ലിംഗ്വ ഫ്രാങ്ക എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വൺ, ലോക്കൽ സ്റ്റാൻഡിംഗ്. ലോക്കൽ സ്റ്റാൻഡിംഗ് മീൻസ് ദ റൈറ്റ് ടു ഇൻവോൾവ് ഓർ ഇന്റർഫെയർ. ദ റൈറ്റ് ടു ഇൻവോൾവ്, എന്തിനെങ്കിലും ഇൻവോൾവ് ചെയ്യാനുള്ള അവകാശം, അല്ലെങ്കിൽ ഇന്റർഫെയർ എന്നുള്ള മീനിങ് ആണ് ലോക്കൽ സ്റ്റാൻഡി. ലോക്കൽ സ്റ്റാൻഡി എന്നുള്ള വാക്കിന് എക്സാമ്പിൾ നോക്കാം. ദ വൈഫ് ഹാസ് ദ ലോക്കൽ സ്റ്റാൻഡി ഫോർ ഹെർ ഹസ്ബൻഡ്സ് പ്രോപ്പർട്ടി. ഹസ്ബൻഡ്സ് പ്രോപ്പർട്ടി അതായത് ഭർത്താവിന്റെ സ്വത്തുക്കൾക്ക് അവകാശി, അതിനു പകരം എപ്പോഴും നിൽക്കുന്നത് ആരായിരിക്കണം? ഭാര്യ ആയിരിക്കണം. അതായത് ലോക്കൽ സ്റ്റാൻഡി ആയിട്ട് വെച്ചിരിക്കുന്നത് ഭാര്യയുടെ പേരായിരിക്കും എന്നുള്ള അർത്ഥത്തിൽ. നെക്സ്റ്റ് വൺ, ലേസി ഫെയർ. ലേസി ഫെയർ മീൻസ് നോട്ട് ഇൻ ഗവൺമെന്റ് കൺട്രോൾ. ഗവൺമെന്റ് കൺട്രോളിലല്ലാതെ, സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലാതെ. എക്സാമ്പിൾ, ഇൻ അമേരിക്ക ദ ബിസിനസ് വിച്ച് ഈസ് ഡൺ ബൈ ദ പീപ്പിൾ ഇൻ ലേസി ഫെയർ. ഇൻ അമേരിക്ക ദ ബിസിനസ് വിച്ച് ഈസ് ഡൺ ബൈ ദ പീപ്പിൾ ഈസ് ലേസി ഫെയർ. അതായത് അമേരിക്കയിൽ നമുക്ക് കൂടുതൽ ബിസിനസ്സുകളും സ്വകാര്യ വ്യക്തികളുടെ കൈകളിലാണ്, അവരാണ് കൂടുതൽ ചെയ്യുന്നത്. അതിനാണ് നമ്മൾ ലേസി ഫെയർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ, എക്സ് പാർട്ടി. എക്സ് പാർട്ടി മീൻസ് സംതിങ് ഹാപ്പൻ വെൻ നോബഡി വാസ് ദെയർ. ഒരു കാര്യം നടക്കുക ആരും ഇല്ലാത്ത സമയത്ത്, ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു കള്ളൻ കയറുക ആരും ഇല്ലാത്ത സമയത്ത്, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ എക്സ് പാർട്ടി എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നോക്കാം. ദ ഫയർ ഇൻ ദ ബിൽഡിംഗ് വാസ് എ എക്സ് പാർട്ടി. മീൻസ് ആരും ഇല്ലാത്തിരുന്ന സമയത്ത് ആ ബിൽഡിങ്ങിന് തീ പിടിച്ചു, ആ കെട്ടിടത്തിന് തീ പിടിച്ചു എന്നുള്ള അർത്ഥത്തിൽ. നെക്സ്റ്റ് വൺ, എക്സാമ്പിൾ ഗ്രാറ്റ. എക്സാമ്പിൾ ഗ്രാറ്റ മീൻസ് ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന്. എക്സാമ്പിൾ നോക്കാം. there are a lot of hill stations in India. എക്സാമ്പിൾ ഗ്രാറ്റ ഡാർജിലിംഗ്, സിംല, കാശ്മീർ, ഊട്ടി എക്സെട്ര തുടങ്ങിയ പലതരത്തിലുള്ള ഹിൽ സ്റ്റേഷൻസ്, മലനിരകളും നമുക്ക് ഇന്ത്യയിൽ കാണാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ അതായത് നമ്മൾ ചില ഉദാഹരണങ്ങൾ കൊടുക്കുകയാണ്. ഒരു കാര്യം നമ്മൾ ഒരു പ്രസ്താവന നടത്തി അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ ചില എക്സാമ്പിളുകൾ കൊടുക്കുന്നു. അതിനാണ് നമ്മൾ എക്സാമ്പിൾ ഗ്രാറ്റ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ, ഡെനാവോ. ഡെനോവോ മീൻസ് ഫ്രഷ്, പുതുമയുള്ള എന്നുള്ള അർത്ഥത്തിൽ. ഹീസ് എ ഡെനാവോ ഫോർ ബിസിനസ്. അവൻ വ്യാപാരത്തിൽ ഒരു പുതിയ ആളാണ്, അല്ലെങ്കിൽ പുതുതായിട്ട് വന്നയാളാണ്, ന്യൂ കമർ ആണെന്നുള്ള അർത്ഥത്തിൽ. അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് വൺ, കോർട്ടിറർ. കോർട്ടിററി മീൻസ് എ വുമൻ ഡ്രസ് ഡിസൈനർ. ഒരു വിമൻ ഡ്രസ് ഡിസൈനർ, അതായത് സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്, അതിനെ ആവിഷ്കരിക്കുന്ന ആളാണ് കോർട്ടിററി. ദെൻ കോർട്ടിറർ മീൻസ് എ മെൻ ഡ്രസ് ഡിസൈനർ. പുരുഷന്മാർക്കുള്ള വസ്ത്രങ്ങൾ, അവരുടെ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യുന്ന ആളുകളാണ് കോർട്ടിറർ എന്ന് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് വൺ ഒരു ഈയുടെ വ്യത്യാസമാണ് രണ്ടിലും വരുന്നത്. ഷീ ഈസ് എ കോർട്ടിററി, ഹി ഈസ് എ കോർട്ടിറർ. അവനൊരു കോർട്ടിററി ആണ്, അവളൊരു കോർട്ടിററി ആണ്, അവനൊരു കോർട്ടിറർ ആണ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ രണ്ട് വാക്കുകൾ, രണ്ടും തമ്മിൽ സ്പെല്ലിംഗിൽ ഒരു ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ. ദ ലാസ്റ്റ് വൺ, അലാമോഡ്. അലാമോഡ് മീൻസ് സംതിങ് ഇൻ ഫാഷൻസ്. നമ്മളൊരു പുതുതായിട്ട്, ഒരു പുതിയ രീതിയായിട്ട് എല്ലാവരും സ്വീകരിച്ചുകൊണ്ട് വരുന്നത്, അതാണ് ഫാഷനായിട്ട് മാറുന്നത്. എന്താണോ ഇപ്പോഴത്തെ ട്രെൻഡ് അതനുസരിച്ച് എല്ലാവരും ചെയ്യുന്നു. എക്സാമ്പിൾ നോക്കാം. വിയറിംഗ് ജീൻസ് ഈസ് എ അലാമോഡ് എമംഗ് ഗേൾസ് ഇൻ തമിഴ്നാടു. തമിഴ്നാട്ടിൽ ഇപ്പോൾ എല്ലാ പെൺകുട്ടികളും ഇഷ്ടപ്പെടുന്നത് ജീൻസ് ധരിക്കാനാണ്. അത് ഒരു ഫാഷനായിട്ട് മാറി, അല്ലെങ്കിൽ അവരുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി അവർ എടുത്തു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ അലാമോഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ 17ാമത്തെ ചാപ്റ്ററിൽ ഫോറിൻ വേർഡ്സ്, അതിന്റെ ലാസ്റ്റ് വൺ നമ്മൾ 75 ഫോറിൻ വേർഡ്സ് ആയിരുന്നു കണ്ടത്. ഏതൊക്കെയായിരുന്നു ഇന്ന് കണ്ടത്? റെപ്പോസിറ്റ് മീൻസ് ടു ഷൗട്ട് ഇൻ ആങ്കർ, ആക്രോശിക്കുക. ലിറ്ററേച്ചർ മീൻസ് നോളജബിൾ പേഴ്സൺ, ജ്ഞാനിയായ വ്യക്തി. അവൻ ഗ്രേഡ് മീൻസ് ഇൻ ആർട്ട് ആൻഡ് ഇൻ ലിറ്ററേച്ചർ ദ ഫസ്റ്റ് പേഴ്സൺ.
വയാ മീഡിയ മീൻസ് ഇടയിൽ അല്ലെങ്കിൽ എ മിഡിൽ കോഴ്സ്, അതിന് നടുക്ക് വരുന്ന കാര്യം. RSPB മീൻസ് റിപ്ലൈ ബാക്ക്. റൈസ് ആൻഡ് ഡിറ്റർ മീൻസ് ദ റിയൽ പർപ്പസ് ഓഫ് ലിവിങ്, നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. നെക്സ്റ്റ് വൺ പേഴ്സണ നോൺ ഗ്രാറ്റ. പേഴ്സണ നോൺ ഗ്രാറ്റ മീൻസ് നോട്ട് അക്സെപ്റ്റിംഗ് എ പേഴ്സൺ, ഒരാളെ നമ്മൾ ഭ്രഷ്ട് കൽപ്പിച്ച് അല്ലെങ്കിൽ മാറ്റി നിർത്തിയിരിക്കുന്നു, അതിനാണ് നമ്മൾ പേഴ്സണ നോൺ ഗ്രാറ്റ എന്ന് ഉപയോഗിക്കുന്നത്. ദെൻ നോൺ പെറിൽ മീൻസ് വിച്ച് കനോട്ട് ബി കമ്പയർഡ്, ഒരു താരതമ്യം പോലും ഇല്ലാത്തത്ര ഉയർന്നത്, അതാണ് നോൺ പെറിൽ എന്നുള്ള വാക്ക് വെച്ച് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് വൺ മോഡസ് ഓപ്പറാൻഡി മീൻസ് ദ മെത്തേഡ് ടു ഡീൽ വിത്ത് എ വർക്ക്. നെക്സ്റ്റ് വൺ ലിംഗ്വ ഫ്രാങ്ക എന്നാൽ ഒരു ഭാഷ, കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന കൈകാര്യം ചെയ്യുന്ന ഭാഷ, അതാണ് ലിംഗ്വ ഫ്രാങ്ക. ലോക്കസ് സ്റ്റാൻഡി ദ റൈറ്റ് ടു ഇൻവോൾവ്, ഒരു കാര്യത്തിൽ ഇറങ്ങാനുള്ള അവകാശം എന്നുള്ള അർത്ഥത്തിൽ. ലൈസി ഫെയർ മീൻസ് നോട്ട് ഇൻ ഗവൺമെന്റ് കൺട്രോൾ, സർക്കാരിന്റെ പരിധിയിൽ നിന്നും പുറത്തുള്ളത് അല്ലെങ്കിൽ പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിലുള്ളത്. എക്സ് പാർട്ടി മീൻസ് സംതിങ് ഹാപ്പൻ വെൻ നോബഡി വാസ് ദേർ, ആരുമില്ലാത്തപ്പോൾ ഒരു കാര്യം നടക്കുക. എക്സാമ്പിൾ ഗ്രാറ്റ ഫോർ എക്സാമ്പിൾ. ഡെനാവോ ഫ്രഷ്. കോർട്ടിററി എ വുമൻ ഡ്രസ് ഡിസൈനർ. കോർട്ടിറർ എ മെൻ ഡ്രസ് ഡിസൈനർ. അലാമോഡ് മീൻസ് സംതിങ് ഇൻ ഫാഷൻസ്. നമ്മൾ ഈ ചാപ്റ്ററിൽ 75 ഫോറിൻ വേർഡ്സ് കണ്ടു. ഇവയെല്ലാം നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ ധാരാളമായി യൂസ് ചെയ്യാവുന്നതാണ്, ന്യൂസ് പേപ്പറുകളിൽ ധാരാളം കാണാവുന്നതാണ്. ഇനി അടുത്ത ചാപ്റ്ററിൽ പുതിയ ഭാഗങ്ങൾ കാണാം. వెల్కమ్ టు ISN అమెరికన్ స్పోకెన్ ఇంగ్లీష్ ఇన్ చెన్నై. ఇంగ్లీష్ టు తెలుగు వెర్షన్ ప్రాక్టికల్ గ్రామర్ పుస్తకం పేజ్ నెంబర్ 231 233, వీడియో నెంబర్ 89, చాప్టర్ 17వ పాఠం ఏంటంటే ఫారెన్ వర్డ్స్ మనం ఇంగ్లీష్లో ఎలా రాయాలి, ఇంగ్లీష్లో ఎలా మాట్లాడాలి అనేది ఈ చాప్టర్లో చూస్తున్నాం. మనం ముందు తరగతిలో మొత్తం 57 ఫారెన్ వర్డ్స్ చూసాం. ఇక్కడికి వచ్చేసరికి 58. రిపాజిట్ అనగా టు షౌట్ ఇన్ యాంగర్, మనం కోపంగా అరవడాన్ని రిపాజిట్ అని చెప్పేసి అంటాం. దానికి ఉదాహరణ వచ్చేసరికి ద సీఎం వాస్ ఇన్ ఏ రిపాజిట్ డ్యూరింగ్ ద ప్రెస్ కాన్ఫరెన్స్. ఆ ప్రెస్ కాన్ఫరెన్స్లో ఆ సీఎం పెద్దగా కోపంగా అరిచేశాడు. ఎందుకు అంటే వాళ్ళు వేసే క్వశ్చన్లకి అతను పెద్దగా అరిచేశాడు, కోపంగా అరిచేశాడు అనే దాని గురించి చెప్పడానికి ఇక్కడ రిపాజిట్ అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ లిటరేచర్ అనగా ఏ నాలెడ్జబుల్ పర్సన్, బాగా తెలివిగల అతన్ని మనం లిటరేచర్ అని అంటాం. దానికి ఎగ్జాంపుల్ మై ఫాదర్ ఈజ్ ఎ లిటరేచర్, మా నాన్నగారు చాలా నాలెడ్జ్ ఉన్న వ్యక్తి అనే దాని గురించి చెప్పడానికి మనం లిటరేచర్ అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ అవాంట్ గ్రేడ్ అనగా ఇన్ ఆర్ట్ అండ్ ఇన్ లిటరేచర్ ద ఫస్ట్ పర్సన్. మనము ఏదైనా రాయడంలో కానీ లేకపోతే ఏదైనా తయారు చేయడంలో మొదటి వ్యక్తి గురించి చెప్పడానికి అవాంట్ గ్రేడ్ అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి ఠాగూర్ ఈజ్ అన్ అవాంట్ గ్రేడ్ ఇన్ ఇండియా, మన భారతదేశంలో మొట్టమొదటి రాసింది లిటరేచర్ ఎవరు అంటే ఠాగూర్ అనే అతను మొదట వ్యక్తి. నెక్స్ట్ వయా మీడియా అంటే ఏంటి అంటే ఇన్ బిట్వీన్ పాత్ ఏ మిడిల్ కోర్స్, మనకి పాత్ అనగా రెండింటి మధ్య దారి గురించి కానీ లేకపోతే మధ్య ఉన్న కోర్సుని గురించి చెప్పడానికి వయా మీడియా అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి ఎక్స్ట్రీమ్ సాడ్నెస్ అండ్ ఎక్స్ట్రీమ్ హ్యాపీనెస్ షుడ్ నాట్ బి అవర్ గోల్ బట్ వయా మీడియా ఈజ్ రైట్. ఎప్పుడు సంతోషంగా ఉండాలి, ఎప్పుడు బాధగా ఉండేది అనేది మన గోల్ కాదు, అది రెండిటి మధ్య ఉంటుంది. కొన్నాళ్ళు ఆనందం ఉంటుంది, కొన్నాళ్ళు బాధ ఉంటుంది, రెండు ఒకదాని తర్వాత ఒకటి వస్తూనే ఉంటాయి. అంటే వయా మీడియాగా ఉంటాయి, కానీ ఎప్పుడు సంతోషంగా ఉండం, ఎప్పుడు బాధగా ఉండం అనే దాని గురించి చెప్పడానికి ఇక్కడ వయా మీడియా అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ ఆర్ఎస్పివి అనగా రిప్లై బ్యాక్, మనం వెంటనే వెనక సమాధానాన్ని చెప్పడానికి, ఇచ్చిన దానికి వాళ్ళు చెప్పిన దానికి మనం వెంటనే తిరిగి సమాధానం చెప్పడానికి మనం ఆర్ఎస్పివి అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి ఐ టోల్డ్ ద మేనేజర్ ఆర్ఎస్పివి టు మై రిక్వెస్ట్, నేను మా మేనేజర్తో రిక్వెస్ట్ చేశాను, అతను తిరిగి ఏం సమాధానం చెప్తాడా అని చెప్పి ఎదురు చూస్తున్నాను అనేది అందుకే ఆర్ఎస్పివి అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ రష్యన్
రేజన్ డిటర్ అనగా ద రియల్ పర్పస్ ఆఫ్ లివింగ్. రేజన్ డిటర్ అంటే ద రియల్ పర్పస్ ఆఫ్ లివింగ్. మనం ఎందుకోసం నిజంగా ఎందుకోసం జీవిస్తున్నాం అనే దాని గురించి చెప్పడానికి మనం రేజన్ డిటర్ అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి ద రేజన్ డిటర్ ఈజ్ టు నో అబౌట్ యువర్ సెల్ఫ్ అండ్ ద వరల్డ్. ద రీజన్ డిటర్, నువ్వు ఎందుకోసం జీవిస్తున్నావు అనేది ముందు నువ్వు తెలుసుకో, తర్వాత ప్రపంచానికి తెలుపు అనే దాని గురించి చెప్పడానికి రీజన్ డిటర్ అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ పర్సనా నాన్ గ్రేటా. పర్సనా నాన్ గ్రేటా అంటే నాట్ యాక్సెప్టింగ్ ఏ పర్సన్. ఆ వ్యక్తిని మనం అంగీకరించకుండా ఉండే దాని గురించి చెప్పడానికి పర్సనా నాన్ గ్రేటా అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి మర్డర్స్ ఆర్ పర్సనల్ నాన్ గ్రేటా ఇన్ అవర్ సొసైటీ. మనం సొసైటీలో మన సమాజంలో మర్డర్స్ చేసే వాళ్ళని మనం అంగీకరించకూడదు, అంటే అలాంటి వ్యక్తులని మనం అంగీకరించకూడదు అనే దాని గురించి చెప్పడానికి పర్సనల్ నాన్ గ్రేటా అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ నాన్ పెర్విల్ అనగా విచ్ కెన్ నాట్ బి కంపేర్డ్. మనం ఇంకొక దాంతో పోల్చకుండా ఉండే దాని గురించి చెప్పడానికి నాన్ పెర్విల్ అనే పదాన్ని ఉపయోగిస్తాం. The pyramids in Egypt are non-pervil. మనం ఆ ఈజిప్ట్లో ఉన్న పిరమిడ్స్ ని ఇంకొక దాంతో పోల్చడానికి లేదు, ఎందుకంటే ఈజిప్ట్ పిరమిడ్స్ కి మాత్రమే ఫేమస్, ఇంక వేరే దగ్గర ఎక్కడ పిరమిడ్స్ లేవు, అంటే ఆ పిరమిడ్స్ ని ఇంక దేంతో పోల్చలేము అనే దాని గురించి చెప్పడానికి మనం నాన్ పెరిల్ అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ మోడస్ అపరెండి అంటే ద మెథడ్ టు డీల్ విత్ ఎ వర్క్. మనం ఆ పని చేయడానికి ఏ మెథడ్లో వెళ్తే బాగుంటుంది, ఎలా వెళ్తే బాగుంటుంది అనే దానికి మనం మోడస్ అపరెండి అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి ద మోడస్ అపరెండి టు సక్సీడ్ ఇన్ బిజినెస్ ఈజ్ టు టేక్ రిస్క్ ఇన్ ఇన్వెస్టింగ్ మనీ. మనం ఆ బిజినెస్ని ప్రారంభించాలి అంటే మనం ఎంత సక్సెస్ అవ్వడానికి ఆ బిజినెస్ని ప్రారంభించాలి అంటే మనం ఎంతో రిస్క్ తీసుకొని ఎక్కువ మనీని ఎక్కువ డబ్బు పెట్టాలి అనే దాని గురించి చెప్పడానికి మనం మోడస్ అపరెండి అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ లాంగ్వా ఫ్రాంకా వచ్చేసి ద లాంగ్వేజ్ కామన్లీ స్పోకెన్ బై పీపుల్. ఏ భాష అయితే కామన్గా ప్రజలు మాట్లాడతారో దాని గురించి చెప్పడానికి మనం లాంగ్వా ఫ్రాంకా అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి ఇంగ్లీష్ ఈజ్ ఏ లాంగ్వా ఫ్రాంక్వా స్పోకెన్ అరౌండ్ ద వరల్డ్. ఇంగ్లీష్ అనేది ప్రపంచవ్యాప్తంగా ఎక్కడైనా మనం ఇంగ్లీష్ని మాట్లాడడానికి ప్రపంచవ్యాప్తంగా ఎక్కడైనా ఉపయోగిస్తాం అనే దాని గురించి చెప్పడానికి ఇక్కడ లాంగ్వా ఫ్రాంక్వా అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ లావిష్ స్టాండీ అనే పదానికి అర్థం వచ్చేసి ద రైట్ టు ఇన్వాల్వ్ ఆర్ ఇంటర్ఫియర్. మనం ఏదైనా ఒక దాంట్లో అట్లాగే ఖచ్చితంగా చొచ్చుకుపోయి ఇన్వాల్వ్ అవ్వడానికి లేకపోతే వేరే దాంట్లో దూరడానికి గురించి చెప్పడానికి మనం లావిష్ స్టాండీ అనే పదాన్ని ఉపయోగిస్తాం. దానికి ఉదాహరణ వచ్చేసరికి ద వైఫ్ హ్యాస్ ద లావిష్ స్టాండీ ఫర్ హర్ హస్బెండ్స్ ప్రాపర్టీ. ఆ వైఫ్ అనే ఆమె భార్య తన యొక్క భర్త యొక్క ప్రాపర్టీలో ఇన్వాల్వ్ అయింది, తలదూర్చింది అనే దాని గురించి చెప్పడానికి ఇక్కడ లావిష్ స్టాండీ అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ లాజీ ఫైర్ మీన్స్ నాట్ ఇన్ గవర్నమెంట్ కంట్రోల్, అంటే అది గవర్నమెంట్ యొక్క ఆధీనంలో లేకపోయే దాని గురించి చెప్పడానికి మనం లాజీ ఫైర్ అనే పదాన్ని ఉపయోగిస్తాం. ఇన్ అమెరికా ద బిజినెస్ డన్ బై ద పీపుల్ ఈజ్ లాజీ ఫైర్. మన అమెరికాలో వ్యాపారం చేసే వాళ్ళని అది అమెరికాలో చేసే వ్యాపారం ప్రజల వ్యాపారం అనేది గవర్నమెంట్ ఆధీనంలో ఉండదు అనే దాని గురించి చెప్పడానికి మనం లాజీ ఫైర్ అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ ఎక్స్ పార్టీ అనగా సంథింగ్ హ్యాపెన్ వెన్ విచ్ ఈస్ నో బడీ వాజ్ దేర్, అంటే అక్కడ ఆ పని జరిగినప్పుడు అక్కడ ఎవరు ఉండకుండా ఉంటే ఎవరు లేనప్పుడు ఆ పని జరిగే దాని గురించి చెప్పడానికి మనం ఎక్స్ పార్టీ అనే పదాన్ని ఉపయోగిస్తాం. ద ఫైర్ ఇన్ ద బిల్డింగ్ వాజ్ ఎక్స్ పార్టీ, ఎవరు లేనప్పుడు ఆ బిల్డింగ్ లో మంటలు వచ్చాయి అనే దాని గురించి చెప్పడానికి ఎక్స్ పార్టీ అనే పదాన్ని ఉపయోగిస్తాం. నెక్స్ట్ ఎగ్జాంపుల్ గ్రేడా మీన్స్ ఫర్ ఎగ్జాంపుల్ అనగా ఉదాహరణ. అంటే ఏంటి అంటే దేర్ ఆర్ ఏ లాట్ ఆఫ్ హిల్ స్టేషన్స్ ఇన్ ఇండియా. ఎగ్జాంపుల్ గ్రెటా డార్జిలింగ్, సిమ్లా, కాశ్మీర్, ఊటీ ఎక్సెట్రా. మనకి ఇక్కడ చాలా హిల్ స్టేషన్స్ ఉన్నాయి భారతదేశంలో. ఉదాహరణకి అవి ఏంటివి అంటే సిమ్లా, కాశ్మీర్, ఊటీ ఇలాంటివి. నెక్స్ట్ డెనావో మీన్స్ ఫ్రెష్. ఎగ్జాంపుల్ హీ ఈస్ డెనావో ఫర్ బిజినెస్. ఫ్రెష్ అనగా అతను బిజినెస్ లో చాలా కొత్త, ఫ్రెష్ మీన్స్ కొత్త అని అర్థం. నెక్స్ట్
కొటీరియర్. కొటీరియర్ మీన్స్ కోటరరీ. కోటరరీ అనగా ఏ ఉమెన్స్ డ్రెస్ డిజైనర్. ఎవరైతే మా స్త్రీల యొక్క బట్టల్ని డిజైన్ చేస్తారో వాళ్ళని మనం కోటరర్ అంటాం. కోటరరీ అంటాం. కోటరర్ అనగా ఏ మెన్స్ డ్రెస్ డిజైనర్. ఎవరైతే మగవాళ్ళ యొక్క డ్రెస్లు బట్టలు డిజైన్ చేస్తారో వాళ్ళని సంథింగ్ ఇన్ ఏ ఫ్యాషన్. వేరింగ్ జీన్స్. మనం ఈ కాలంలో తమిళనాడులో అమ్మాయిలు జీన్స్ వేసుకోవడం అనేది ఇప్పుడు ఫ్యాషన్ అనే దాని గురించి చెప్పడానికి అలా మోడ్ అనే పదాన్ని ఉపయోగిస్తాం. థ్యాంక్ యూ.